ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് റെഡിയാക്കാൻ പറ്റും. അത് തന്നെയല്ല, ഇത് റെഡിയാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ കുറഞ്ഞ സമയത്തിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡിയാക്കി എടുക്കാം. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ പറയുക. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഈ സ്നാക്കിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് റവയാണ്. ഞാനിവിടെ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വറുത്തതോ വറക്കാത്തതോ ഇത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വയ്ക്കണം. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ റവ എത്ര അളവിലാണ് എടുത്തിട്ടുള്ളത് അതേ അളവിൽ തന്നെ വേണം കേട്ടോ നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുതിർത്താൻ വേണ്ടിയിട്ട് വയ്ക്കണം. ഇനി നമുക്ക് ഒരു 1 hour ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ 1 hour ഇതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 200 gram ശർക്കരയാണ്. അപ്പോൾ ശർക്കരയൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കരയൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ശർക്കര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1¼ cup വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ഇപ്പോൾ ശർക്കര ഇതേ മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് നേരം കൂടെ തിളപ്പിച്ചെടുത്തപ്പോൾ ശർക്കരയ്ക്ക് ഇതേ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂട് പോകാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഒരു പാൻ എടുക്കുക, ഇതിലേക്ക് 2 tablespoons നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇനി നെയ്യൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനിവിടെ കുറച്ച് നാളികേരം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി, ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു 3 tablespoons ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി, നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഈ സമയമാകുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് കുറച്ച് പഴമൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം ഇതേപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് ടൈമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി, ആ നെയ്യുടെ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് കിട്ടിയാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് നേരം ഞാനതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഇത് നേന്ത്രപ്പഴം തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഏത് പഴം വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കുറച്ച് നേരം കൂടെ ഞാനൊന്ന് വഴറ്റിയെടുത്തപ്പോൾ പഴക്കതി നന്നായിട്ട് റോസ്റ്റായി കിട്ടി. അപ്പോൾ ഇത്രയും മതി. ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റവയില്ലേ, ഇതിപ്പോൾ ഒരു 1 hour കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോൾ ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പഴമല്ലേ, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു കാൽഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്നാക്ക് റെഡി ആയി കഴിയുമ്പോൾ അതിന് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരമല്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് 2 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൊടിച്ചതാണുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മധുരമൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നെയ്യിൽ നമ്മൾ നാളികേരം വറുത്തതും അതുപോലെ തന്നെ ആ ഇലക്കൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഈ ബാറ്റർ തന്നെ നല്ല വണം വരുന്നുണ്ട്.
ഇപ്പം ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യാൻ പറ്റും, കാരണം ഓൾറെഡി നമ്മൾ റവയൊക്കെ സോക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണല്ലോ. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ വേണം നമ്മുടെ ബാറ്ററി ഇരിക്കാനായിട്ട്. ഒരുപാട് തിക്കുമല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ വേണം എടുക്കാൻ. അപ്പോൾ ഇതേപോലെ നിങ്ങളിങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ ഉണ്ണിയപ്പൊക്കെ റെഡിയാക്കി എടുക്കില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഏത് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യിലാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടി ആയതിൻ്റെ പേരിൽ നമുക്ക് ഇതിലേക്ക് അധികം നെയ്യൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതല്ല നമ്മളെടുക്കുന്ന ഇരുമ്പിൻ്റെയൊക്കെ ഉണ്ണിയപ്പ ചട്ടിയാണെങ്കിലും നിങ്ങൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കാനായിട്ട് ഒരുപാട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റിച്ചിട്ടുണ്ടായിരുന്ന പഴവും നാളികേരത്തിൻ്റെയൊക്കെ മിക്സ് ഇല്ലേ, അത് ഞാൻ കുറേശ്ശെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഫ്രൈ ആകാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഇങ്ങനെ കുറേശ്ശെ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് റേവയായതിൻ്റെ പേരിൽ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഫ്ലെയിം കൂട്ടിയിട്ടുണ്ട്, ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഒരു ഭാഗം റെഡിയാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ സൈഡും ഇതേപോലെ തന്നെ റെഡിയായി കിട്ടുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെറിമ്പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ രണ്ട് സൈഡും നമുക്കിത് ഇപ്പോൾ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം ഞാൻ ഇതിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവുന്നുള്ളത്. വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരുപാട് ടൈമൊന്നും വേണ്ട, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും റെഡിയാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസൊക്കെ പറയാം. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലും ടേസ്റ്റി ആയിട്ടുള്ള മറ്റു റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.